മാപ്സിക് ചാൻസിൽ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സിംഗിൾ മദേഴ്സിനെല്ലാം ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഭയങ്കര ക്യൂട്ട് ആൻഡ് ബോൾഡ് ആയിട്ടുള്ള ഒരു സിംഗിൾ മമ്മിയാണ് ലീമ സെബാസ്റ്റ്യൻ. വെൽക്കം ടു മാപ്സ്റ്റിക് മീഡിയ. എന്താണ് ചെയ്യുന്നതെന്ന് അല്ലെങ്കിൽ ചെറിയൊരു ഇൻട്രോ നമ്മളെ പ്രഷർ കൊണ്ടും പറയാം. ഓക്കെ, ഞാൻ ഇവന്റ് മാനേജറിൽ വർക്ക് ചെയ്യാണ്. ഇപ്പോൾ ഒരു 12 വർഷമായി ഇവന്റ് മാനേജറിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു കമ്പനിയിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫ്രീലാൻസ് ആയിട്ട് പോകുന്നു. പിന്നെ ചെറുതായിട്ട് ആങ്കറിങ് കാര്യങ്ങൾ കോർഡിനേഷൻ ആങ്കറിങ് ചെയ്യുന്നുണ്ട്. ആങ്കറിങ് ചെയ്യുന്നു. അപ്പോൾ സിനിമയിലൊക്കെ കയറാൻ ആഗ്രഹമുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആഗ്രഹമൊന്നുമില്ല. ആഗ്രഹം ഏയ്, അങ്ങനെയല്ല. സിനിമയിലൊന്നും ആഗ്രഹമില്ല. മോഡലിംഗ് ഒന്ന് ഫുൾ ടൈം ചെയ്യുന്നതാണോ അതോ അതിന്റെ പാഷൻ ആയിട്ട് ചെയ്യുന്നതാണോ? മോഡലിംഗ് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ചെറിയൊരു ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു വളരെ ചെറിയ പ്രായത്തിൽ സിംഗിൾ മദർ ആവുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഭയങ്കര ഡിഫിക്കൽട്ട് ആയ ഒരു സംഭവമാണ്. അതെങ്ങനെയാണ് മെന്റലി അതിനെ നേരിട്ടത്? ഇത് ഓൾറെഡി എൻ്റെ പപ്പയും മമ്മയും അറിഞ്ഞു. ഞങ്ങളുടെ എൻ്റെ ഒരു അറേഞ്ച് മാരേജ് ആയിരുന്നു. പപ്പയുടെ ഒരു ഫ്രണ്ടിൻ്റെ മോനായിരുന്നു. ആ സമയത്ത് കല്യാണം കഴിക്കണം അങ്ങനെയുള്ളതൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നില്ല. പക്ഷേ സിറ്റുവേഷനും സാഹചര്യങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ ഒരു കല്യാണം നടന്നു. അത് കഴിഞ്ഞ് ഇവനുണ്ടായി. പിന്നെ ഞങ്ങൾ കണ്ണൂരാണ്, ഞങ്ങൾ നേറ്റീവ് പ്ലസ് ഒക്കെ കണ്ണൂരാണ്. പിന്നെ അവിടുന്ന് ഒരു ഇവനൊരു 1.5 വയസ്സ് കഴിഞ്ഞപ്പം ഞങ്ങൾ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആയി. പപ്പയും മമ്മയും ഇവിടെ ആയിരുന്നു. പിന്നെ ഞാനും ഹസ്ബൻഡും മോനും കൂടി. കല്യാണം കഴിഞ്ഞത് 20-ാമത്തെ വയസ്സിലായിരുന്നു. 21 വയസ്സ് കഴിഞ്ഞു. അപ്പൊ കുട്ടിയുടെ എത്ര ഏജ്? 2008 ഫസ്റ്റിലാണ് കല്യാണം കഴിഞ്ഞത്, ജനുവരിയില്. ഇവൻ ഉണ്ടാകുന്നത് 2009 ജൂലൈ 25. അപ്പൊ അത് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം എങ്ങനെയാണ് അത്? ഇപ്പൊ നമ്മളൊരു 23 വയസ്സ് പറയുമ്പോൾ വലിയൊരു നമുക്കൊരു മെച്യൂരിറ്റി ഉള്ള ഏജ് ഒന്നും അല്ല. അതെങ്ങനെയാണ് നേരിട്ട് ഫാമിലിയുടെ സപ്പോർട്ട് സ്വയം ഉണ്ടാക്കി എടുത്തൊരു? അതെന്താന്ന് വെച്ചാ, എനിക്കിങ്ങനെ ഒരു മെച്യൂരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. നിസ്സാര ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കുണ്ടാക്കാം. ഞാൻ ഭയങ്കര വഴക്കാളിയായിരുന്നു. എന്താണ് നമ്മള് ഇപ്പം മെച്യൂരിറ്റി ഉള്ള ആൾക്കാർ പെരുമാറും പോലെ ഒന്നും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് അറിയില്ലായിരുന്നു. നിസ്സാരം ഒരു കാര്യങ്ങൾക്ക് പോലും ഞാൻ ഇങ്ങനെ വഴക്കുണ്ടാക്കും പെട്ടെന്ന് തന്നെ. പക്ഷെ അത് അവരുടെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കത്തില്ല. അങ്ങനെ ഒരു കുട്ടികളുടെ ഒരു ഇതില്ലേ, ആ ഒരു ഇതായിരുന്നു. കല്യാണം കഴിഞ്ഞു എന്നുള്ള ഒരു ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് ചെന്നതിന് ശേഷം ആ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം കൂടി ആയി, കുറേയൊക്കെ മാറ്റം വന്നു, അങ്ങനെയൊക്കെ അങ്ങ് പോയി. ഇപ്പോൾ പാരന്റിങ് പാരന്റിങ് ആവുമെന്ന് പറയുന്നത് ഭയങ്കര ഒരു ചലഞ്ചിങ് ഉള്ള കാര്യമാണ്. സാക്രിഫൈസ് ആയിട്ട് തോന്നുന്നുണ്ടോ? അതായത് എനിക്ക് ഇവൻ ഉണ്ടായ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു മെന്റലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്തും ഡെലിവറിക്ക് മുമ്പ് എൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട് കഴിഞ്ഞ് വേറൊരു ലോകത്തേക്ക്, എൻ്റെ എന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് എടുത്തിട്ട ഒരു പ്രതീതിയായിരുന്നു എനിക്ക്. എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത കുറെ ആൾക്കാർ അങ്ങനെ ഇട്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഒരുപക്ഷെ അവർ എൻ്റെ അടുത്ത് എന്നോ എപ്പോഴും അങ്ങനെ ആണെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു സിറ്റുവേഷൻ, ഞാൻ പോയ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ഞാൻ വേറൊരു ലോകത്താണ് ചെന്നപ്പെട്ടത്. അപ്പോൾ എനിക്ക് അവരുമായിട്ട് അങ്ങനെ ഉൾക്കൊള്ളാനൊക്കെ കുറേ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ മാക്സിമം ട്രൈ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ നോക്കി. പിന്നെ ഇവനുണ്ടായതിന് ശേഷം എനിക്ക് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ, അതിന് മുമ്പ് കുറേ മെൻ്റലി ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവർക്ക് ആർക്കും അറിയില്ല ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമ്പോൾ ഇന്നതാണ് ഇന്നതാണ് കാര്യം എന്ന് അറിയില്ല. നമ്മളിപ്പോൾ നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പറയുമ്പോൾ അവർ പറയുന്നത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതായിരിക്കും എന്നൊക്കെയാ പറഞ്ഞത്. അങ്ങനെയൊക്കെയാ പറഞ്ഞത്. അപ്പൊ എനിക്കൊരു പേടിയായിരുന്നു, ഞാൻ എൻ്റെ മോനെ എന്തെങ്കിലും ചെയ്യോ, അവന് ബ്രസ്റ്റ് ഫീഡിങ് നടത്തുമ്പോൾ എന്തെങ്കിലും ചെയ്യോ, അവനെ കാണുമ്പോൾ എന്തെങ്കിലും, അങ്ങനെയൊക്കെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഡെലിവറി ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി വിഷമിച്ചൊക്കെ ഇരുന്ന. പക്ഷെ അതിൽ നിന്ന് ഞാൻ ഡോക്ടറെ, ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടറൊന്നും കുഴപ്പമില്ല, അത് മെന്റലി കുറെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ അതിൽ നിന്ന് പിന്നെ ഞാൻ തന്നെ യോഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്. പക്ഷെ അതാ എല്ലാരും പറയുന്നത് എന്താണെന്ന് അറിയോ, നമ്മളോട് ഒരു ഇത്തിരി ദേഷ്യമുള്ള ആൾക്കാരായാലും നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ ഞാൻ കുറ്റം പറയുന്നില്ല, വേറെ ആരാണെങ്കിൽ പോലും അവർ പറയുന്നത് എന്താ പറയുക, നമുക്ക് മെന്റലാ അതേ പറയുള്ളു. പക്ഷെ നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ വിഷമങ്ങളൊന്നും അവർ മനസ്സിലാക്കില്ല, അവർക്കും ഭ്രാന്താണെങ്കിൽ അവരൊക്കെ ഏറെയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നോക്കും. പക്ഷെ മെന്റലി നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എഴുതി തള്ളാണ്. ഭ്രാന്താണെന്ന് പറഞ്ഞാണ് എല്ലാവരും എഴുതി തള്ള. യാതൊരു സഹതാപോ അല്ലെങ്കിൽ സ്നേഹമൊന്നും കാണിക്കാനും കെയർ കൊടുക്കാനും ആരും സമ്മതിക്കില്ല. പക്ഷെ എനിക്ക് അങ്ങ് എൻ്റെ കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥ വരെ എത്തി. പക്ഷെ എൻ്റെ മോനെ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഉപദ്രവിക്കുന്ന ഒരു ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഉപദ്രവം അങ്ങനെയുള്ള എത്തിയിട്ടില്ല. പക്ഷെ എന്നാലും അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് എങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ അപ്പം ഞാൻ വിചാരിക്കും, എനിക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ഞാൻ എന്നെ തന്നെ
ഞാൻ തന്നെ എന്റെ മനസ്സിൽ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാം, അതിൽ യോഗയും നമ്മള് ഓരോ കാര്യങ്ങൾ ചെയ്താൽ മാറും എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഇങ്ങനെ ചെയ്ത് കുറെ കഴിഞ്ഞ് നമ്മള് മൈൻഡ് പ്രധാനമായിട്ട് ചെറുപ്പത്തില് അമ്മമാരമ്മമാർക്ക് ഇത്ര കോംപ്ലിക്കേഷൻ വരുന്നു. അപ്പൊ പലർക്കും പല സ്ത്രീകൾക്കും ആ സമയത്ത് എന്താ ചെയ്യേണ്ടത് നമുക്ക് അറിയത്തില്ല. കാരണം മെന്റലി സമയത്ത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഏതുപോലെയാണ്.